ഹലോ ഫ്രണ്ട്സ്, ഐ എം സ്വപ്ന രമേഷ്. സ്വപ്ന ലോകം എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിഞ്ചു അറിയാതെതാ ഞാൻ ക്യാമറ അങ്ങോട്ട് കാണിച്ചതാണ്. ഇതാ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെയാണ് കേട്ടോ, എവിടെ ഒളിച്ചു എന്ന് നോക്കിയാൽ മതി. ചെടിയുടെയും പൂവിൻ്റെ ഇടയിൽ ആൾ മുഖമടക്കം ഒളിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. ഞാൻ ക്ലാസ് വിട്ട് വന്നതിന് ശേഷം ഇതാ നമ്മളിതാ കോഴിമക്കളെയൊക്കെ അഴിച്ചു വിട്ടിട്ടുണ്ട്. അവർ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഇതാ അരിയൊക്കെ കുത്തി പറക്കി തിന്നാണ് കേട്ടോ. ഒരു പിടി പച്ചരിയാണ് ഞാൻ വാരി അങ്ങോട്ട് വീശി അങ്ങോട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെയുണ്ടല്ലോ നമ്മുടെ ട്യൂഷൻ മക്കൾ വന്ന ആ സൈക്കിളുണ്ട്, ആ സൈക്കിളിൻ്റെ ബാസ്ക്കറ്റിൽ നമ്മുടെ മൗഗ്ലിക്കൂട്ടം സുഖമായിട്ട് അവിടെ കയറിയിരിക്കുകയാണ് കേട്ടോ. ഇത് സാരംഗിയാണ്, ആകെ മുഖമൊക്കെ വീർത്ത് പിടിച്ച് വന്നിരിക്കുകയാണ്. കയ്യിലൊരു ലെറ്ററുണ്ട്, ലെറ്ററൊക്കെ ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിച്ച് തരണ്ട കേട്ടാ. പിന്നെ ഇതാ മണി വരുന്നുണ്ട്, ഒരു വടിയും കുത്തി പിടിച്ച് വരുന്ന പോലെ മണി വന്നത് കേട്ടാ. അപ്പോൾ വടിയെല്ലാം അടുത്തെത്തിയപ്പോഴാണ് മനസ്സിലായ കരിമ്പിൻ്റെ തണ്ടാണ്, എനിക്ക് കുഴിച്ചിടാൻ പാകത്തിലുള്ള നല്ല മൂത്ത ഒരു തണ്ടും കൊണ്ടാണ് വന്നിരിക്കുന്നത് കേട്ടാ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. പിന്നെ ഇതേ നമ്മുടെ സൈക്കിളിൻ്റെ കുട്ടയിൽ നിന്ന് അവനെ മാറ്റിയപ്പോൾ അവന് വാശിയായി, എനിക്കും സൈക്കിൾ മേടിച്ച് തരണം അല്ലെങ്കിൽ ഞാൻ ഗേറ്റിൽ നിന്ന് ഇറങ്ങില്ല എന്നും പറഞ്ഞിട്ടാണ് മൗഗ്ലി ഇതാ ഗേറ്റിൽ നിന്ന് കയറിയിരിക്കുന്നത്. എന്നിട്ട് താഴോട്ട് ഇറങ്ങാൻ വയ്യ, മുകളിലേക്ക് പോകാനും വയ്യ, ആകെ ഒരു ഇതിലാണ് ആൾ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ കൈകൊണ്ടൊക്കെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ കാണിച്ചാണ് ഒരു കണക്കിന് അവനെ കൊണ്ടുവന്നത്. പിന്നെയുണ്ടല്ലോ സാരംഗിയുടെ ലെറ്ററിൽ സാരംഗി എഴുതിയിരുന്നത്, സ്നേഹമുള്ള സ്വപ്നാഞ്ചി, ഇന്ന് ഞാൻ ക്ലാസ്സിൽ മിണ്ടില്ല, കാരണം എൻ്റെ ഒരു പല്ലി ഇളകി ഊഞ്ഞാലാടുന്നത് പോലെ ആടുകയാണ്. പക്ഷേ അതിനെ പറിച്ചെടുക്കാൻ എനിക്ക് ധൈര്യമില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിന്ന് വായും തുറക്കില്ല, ആരോടൊന്നും മിണ്ടില്ല കേട്ടോ. എഴുതി പഠിപ്പിക്കുന്നത് മാത്രം എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ മതി എന്നൊക്കെയാണ് ലെറ്ററിൽ എഴുതിയിരുന്നത്. കുട്ടികളുടെ ഒരു കാര്യം നോക്കണേ, അത് ഞങ്ങൾ പറിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അതിനും സമ്മതിക്കുന്നില്ല. അങ്ങനെ ആകെ മുഖം ഇങ്ങനെ വീർത്ത് കെട്ടിയിട്ടാണ് കൊച്ചു നിന്നിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നല്ലൊരു രസകരമായിട്ടാണ് തോന്നുന്നത്. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരുമ്പോഴേക്കും ആ പല്ലൊക്കെ പോയിട്ടുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ നമുക്കും ഉണ്ടായിരുന്നല്ലേ ഇതുപോലെയൊക്കെ ഉള്ളൊരു കാലം, പല്ല് ഇളകുന്നതും പല്ല് പറച്ച് എറിയുന്നതൊക്കെ ആയിട്ടുള്ള ആ ഒരു കാലം. അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് ചിരി വന്നിട്ട് പാടുണ്ടായിരുന്നില്ല കേട്ടോ. ട്യൂഷൻ കഴിഞ്ഞതും ഞാൻ ചിഞ്ചുവിനെ ഉറക്കെ വിളിച്ചു, എന്നിട്ട് പറഞ്ഞു ഓടി വായോ നമുക്ക് സാരംഗിയുടെ പല്ലം അങ്ങോട്ട് പറിച്ചെറിയാമെന്ന് പറഞ്ഞു. ഇത് കേട്ട വഴിക്ക് ബാഗും ബുക്കും പാനുമൊക്കെ കയ്യിലെടുത്തും കഴിഞ്ഞിട്ട് ഇറങ്ങി ഒരു ഓട്ടായിരുന്നു സാരംഗി കേട്ടോ. ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് കയറുമ്പോൾ എനിക്കുള്ളൊരു സന്തോഷം എന്ന് പറയുന്നത് തന്നെ ഈ കോഴിമക്കളെ കാണുമ്പോഴും പൂച്ചയെ കാണുമ്പോഴും ഒക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ കോഴികൾക്ക് അരി ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം തിന്ന് കഴിഞ്ഞിട്ട് അവർ വീട് വലം വെച്ചും കഴിഞ്ഞിട്ട് അപ്പുറത്തെ സൈഡിൽ ഇപ്പുറത്തെ സൈഡിലൊക്കെ പോയി ചിക്കിച്ചകഞ്ഞ് നിൽക്കൂട്ടാ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ആദ്യമേ വന്നിട്ട് ഇപ്പം ആദ്യമായിട്ട് കണ്ടുള്ളൂ അരി ഇട്ടിരിക്കുന്നത് എന്നുള്ള ആ ഒരു ഭാവത്തിലാണ് അവർ വീണ്ടും വീണ്ടും കൊത്തി തിന്നുക. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കാനായിട്ട് നല്ല രസമാണ് അല്ലേ. അപ്പോൾ ഞാനുണ്ടല്ലോ ഇവിടെ ഒരു ചെറിയ സ്റ്റൂളൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഈ കിണറിൻ്റെ സൈഡിലുള്ള ചെടികൾക്കിടയിലുള്ള ചെറിയ ചെറിയ പുല്ലുകളൊക്കെ നുള്ളിക്കളയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കളയണമെന്നുണ്ടെങ്കിൽ ഈ മൗഗ്ലിയുടെ അനുവാദം കൂടി വേണം കേട്ടോ. കാരണം ഞാൻ പുല്ലങ്ങോട്ട് പറിക്കുമ്പോൾ അവന് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പം കൈമ ചാടി കഴിഞ്ഞിട്ട് അങ്ങോട്ട് പിടിക്കും. അപ്പോൾ ഇതിലിപ്പോൾ രണ്ട് മൂന്ന് ചെടിച്ചട്ടിയിൽ നിന്ന് ഞാൻ പുല്ലൊക്കെ പറിച്ചു, പക്ഷേ ഈ ഒരു ചെടിച്ചട്ടിയിൽ നിന്ന് പുല്ല് പറിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അപ്പം കൈമ കയറി പിടിക്കും. എത്ര പ്രാവശ്യമായിരുന്നു അറിയോ, വേറെ ഒറ്റ ചെടിച്ചട്ടിയിൽ തൊട്ടാൽ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല കേട്ടാ. ഇത് സമ്മതിക്കുന്നില്ല അവൻ. അപ്പോൾ അവൻ്റെ പെർമിഷനൊക്കെ കിട്ടിയിട്ട് വേണം നമുക്ക് നമ്മുടെ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യാനായിട്ട്. ഇന്നാണെങ്കിൽ ഏകാദശി എടുത്ത ഇതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ നിങ്ങളോട് ഏതെങ്കിലും ക്ഷേത്ര ദർശനം ചെയ്യാനായിട്ട് ഞാനിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെന്ന്. അപ്പോൾ അതുപോലെ തന്നെ ഞാനിന്ന് ഒരു ഉച്ചയോട് കൂടിയിട്ട് കുഴൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ് കേട്ടോ ഇന്ന് എത്തിയത്. അവിടെ ചെന്നപ്പോഴാണ് ഈ ആനയൊക്കെ തൊട്ടൊക്കെ നോക്കി ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ പറ്റിയിട്ടാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. നമ്മൾ വീട്ടമ്മമാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലുള്ള ജോലികളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഉള്ളൊരു സന്തോഷമാണ് അല്ലേ നമുക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്കൊക്കെ ഒന്ന് പോകാമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലങ്ങളാണ് ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴൂർ ഞാൻ പോയത്. ഞാനും അതുപോലെ തന്നെ എൻ്റെ കൂടെ നിൽക്കുന്നതെന്ന് പറയണമെങ്കിൽ ആശമിസ്സുമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ഉച്ചയോട് കൂടിയിട്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ നോക്കി എന്ത് ഭംഗിയായിട്ടാണ് അല്ലേ വിഘ്നേശ്വരനെ അങ്ങോട്ട് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എത്ര നോക്കി നിന്നിട്ടും എനിക്കത് മതി വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നേരം അവിടെ തന്നെ നിന്നിരുന്നു.
ഈ ക്ഷേത്രത്തിലാണെങ്കിൽ ഇന്ന് ആനകളോട് കൂടിയിട്ടുള്ള ചീവേലിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകാദശി ഊട്ടിന് വേണ്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞിരുന്നില്ലേ നിങ്ങളോട്, അപ്പോൾ നോയമ്പൊക്കെ എടുത്തതാണ്. നമുക്ക് ഇവിടുന്ന് ഗോതമ്പിൻ്റെ ചോറ്, അതുപോലെ പുളിശ്ശേരി, മാങ്ങാച്ചാറ്, പിന്നെ ഗോതമ്പ് പായസം, ഇതൊക്കെ കൂട്ടിയിട്ടാണ് ഏകാദശി ഊട്ട് നടത്താട്ടാ. അപ്പോൾ അത് ഈ ക്ഷേത്രത്തിൽ നിന്ന് കഴിക്കണമെന്ന് ഞാൻ മുൻകൂട്ടി തന്നെ വിചാരിച്ചു വെച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനും ആശമിസ് ഇങ്ങോട്ട് വന്നത്. ഞങ്ങൾ അവിടെ ചെന്ന് ഇറങ്ങിയ പാടെ കണ്ടത് ശീവേലി കഴിയുന്ന ആ ഒരു സമയമാണ് കേട്ടോ. 2 മിനിറ്റ് പോലും ഞങ്ങൾക്ക് അങ്ങോട്ട് കാണാനായിട്ട് കഴിഞ്ഞില്ല കേട്ടോ. ഞങ്ങൾ ചെന്നതും ആ ആനകളുടെ കോലൊക്കെ അഴിച്ചു മാറ്റുക, കുടകളൊക്കെ താഴ്ത്തി ചുരുക്കിയെടുക്കുന്നത് അങ്ങനെയുള്ളൊരു ഇതാണ്. ആ ഒരു സമയത്താണ് കേട്ടോ ഞങ്ങൾ അവിടെ എത്തിയത്. വലിയൊരു ക്ഷേത്രമാണ് കേട്ടോ ഈ കുഴൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, വിശാലമായിട്ടുള്ള കോമ്പൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി ആൾക്കാരാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ശീവേലി കഴിഞ്ഞ സമയമായതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ അപ്പോൾ ഈ ആന നിന്നിരുന്ന സ്ഥലത്ത് നിന്നൊക്കെ പിരിഞ്ഞ് മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഏകാദശി വ്രതം എടുത്ത് ഇവർക്ക് ഒരു പ്രത്യേക ക്യൂ ഉണ്ട്, അതുപോലെ തന്നെ അല്ലാത്തവർക്ക് വേറെ സദ്യയുണ്ട്. അങ്ങനെ 2 തരം ക്യൂ ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടം തുള്ളൽ കാണാനായിട്ട് സാധിച്ചു. രുക്മിണി സ്വയംവരായിരുന്നു കേട്ടോ ഇവിടുത്തെ ഓട്ടം തുള്ളൽ. അത് നേരിട്ട് കാണാനും കേൾക്കാനും ഒക്കെ നല്ലതായിരുന്നു. പക്ഷെ നമ്മുടെ മൊബൈലിലൂടെ കേൾക്കുമ്പോൾ സൗണ്ടൊക്കെ പതറിയ പോലെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ആനകളെയൊക്കെ കുളിപ്പിക്കാനായിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മഴക്കാരമുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ വെയിലോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വെയിലുമില്ല, മഴയില്ല, അതുപോലത്തെ ഒരു കാലാവസ്ഥയായിരുന്നു ഇന്ന്. പിന്നെ ഉണ്ടല്ലോ നമ്മൾ ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമാണ് വരിക. ഇത് ഞാൻ മുൻപ് പഠിപ്പിച്ച സ്റ്റുഡൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം വരുന്ന ക്ഷേത്രങ്ങളിലൊക്കെ എത്തുമ്പോൾ വല്ലാത്തൊരു എന്താ പറയുക നല്ലൊരു അനുഭവമാണ് അല്ലേ. കഴിഞ്ഞ വർഷം നമ്മൾ ഇതേ ദിവസം ഇവിടെ വന്നതാണ്, പിന്നെ വരുന്നത് ഈ വർഷമാണ്. അതുപോലെ തന്നെ ഇവിടെ വന്ന് പോകുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കും അടുത്ത വർഷവും വരാനായിട്ട് സാധിക്കണേ. വീട്ടമ്മമാര് വീട്ടിലെ ജോലികളൊക്കെ പെട്ടെന്ന് തന്നെ കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ള സമയമൊക്കെ വെറുതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ വിശേഷപ്പെട്ട ദിവസങ്ങളിലെങ്കിലും ഇങ്ങനെ ക്ഷേത്ര ദർശനമൊക്കെ നടത്താനായിട്ട് ശ്രമിക്കണം കേട്ടോ. അതിപ്പോൾ നമുക്ക് തനിയെ പോകാനായിട്ട് സാധിക്കില്ല, ദൂരെയാണ്, അങ്ങനെയാണ്, പേടിയാണ് അങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ നമ്മുടെ പോലെ തന്നെയുള്ള ഒരേ മനസ്സുള്ള ആൾക്കാരെയൊക്കെ കണ്ടെത്തി കഴിഞ്ഞിട്ട് നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് ക്ഷേത്ര ദർശനമൊക്കെ നടത്താനായിട്ട് ശ്രമിച്ചു നോക്കിക്കോളൂ കേട്ടോ. അതൊക്കെ വളരെ നല്ലൊരു അനുഭവമാണ്. അപ്പോൾ ചിലപ്പോൾ ചിലർ വീട്ടിൽ പ്രായമായിട്ടുള്ള അമ്മ അല്ലെങ്കിൽ അമ്മൂമ്മമാരെ ഒക്കെ നമ്മൾ ചിലപ്പോൾ ക്ഷേത്രത്തിലേക്കൊന്നും പറഞ്ഞയച്ചു എന്ന് വരില്ല, പ്രായമായില്ല, തനിയെ പോകണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അവർക്ക് അങ്ങനെ മനസ്സിനൊരു ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും പറഞ്ഞയച്ചോളൂ കേട്ടോ. അവരൊക്കെ പോയി കഴിഞ്ഞിട്ടൊരു അതിൽ ഒരു മനസ്സമാധാനം കണ്ടെത്തുന്ന ആൾക്കാരാണെങ്കിൽ അതിനായിട്ട് അവരെ വിട്ടോളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ്.
ഇന്ന് നമ്മുടെ കിച്ചണിൽ അങ്ങനെ വെപ്പും കാര്യങ്ങളൊന്നും അധികം ഉണ്ടായിട്ടില്ല, ഏകാദശി ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റൗവിന് അധികം അഴുക്കും കാര്യങ്ങളൊന്നും വേണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുക്കുന്നേ ഉള്ളൂ ഞാൻ. അതുപോലെ തന്നെ അതിൻ്റെ പാർട്സുകളൊക്കെ എടുത്തും കഴിഞ്ഞിട്ടൊന്ന് കഴുകിയും കഴിഞ്ഞ് തുടച്ച് അപ്പോൾ തന്നെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഈ കപ്പിൽ വെച്ചിരിക്കുന്ന മണി പ്ലാന്റിനും ലേശം വാട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കണം. നാളെ രാവിലെയാണ് കേട്ടോ നമ്മൾ ഈ ഏകാദശി വ്രതമൊക്കെ അവസാനിപ്പിക്കുക. അപ്പോൾ ഇന്നത്തെ ഏകാദശി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ദിനമായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.